ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് വീണ്ടും ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കിപ്പോൾ വലിയൊരു കാര്യം പറയാനുണ്ട്. അതായത് അങ്ങനെ എനിക്കുള്ള ചാനലിൽ 164 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 164 സബ്സ്ക്രൈബറിൽ ഒരു 64 സബ്സ്ക്രൈബറെ വഴിയിലൊക്കെ തടഞ്ഞു നിർത്തി കൂട്ടുകാരെയും ഫ്രണ്ട്സ് എന്താ പറയുക റിലേറ്റീവ്സിനെയും പരിചയമുള്ളവരെ എല്ലാ ഫോണും ഞാൻ തന്നെ മേടിച്ച് ഞാൻ തന്നെ അവർ പോലും അറിയാതെ എൻ്റെ ചാനൽ സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് അടിച്ച് 64 സബ്സ്ക്രൈബർ ആക്കിയവനാണ് ഞാൻ. പിന്നെ 100 സബ്സ്ക്രൈബർ എൻ്റെ ഈ തട്ടിക്കൂട്ട് വീഡിയോ കണ്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ ആ ഫ്രണ്ട്സിനോടും ഞാൻ ഈ എന്താ പറയുക ബലമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ ആ ബാക്കിയുള്ള ഫ്രണ്ട്സിനോടും വലിയൊരു നന്ദി പറയാണ്. കാരണം ഈ 100 പേര് വന്നു ചേർന്നുകൊണ്ടാണ് ഞാൻ 164 സബ്സ്ക്രൈബർ എന്നുള്ള 164 എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള ഇത് നടക്കുന്ന സമയത്ത് 164 സബ്സ്ക്രൈബർ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം. തട്ടിക്കൂട്ട് വീഡിയോകൾ ഇടുന്ന എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ക്രിയേറ്റേഴ്സിൻ്റെ കാര്യം അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്കുള്ള ഈ ഒരു പുതിയ തട്ടിക്കൂട്ട് വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ ഏകദേശം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു പേപ്പർ ബോട്ട് ഉണ്ടാക്കുന്ന സെറ്റപ്പാണ്. ഇതിപ്പം നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. കാരണം പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ആർക്കും അറിയാതിരിക്കാൻ വഴിയില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഇത് ഞാൻ എൻ്റെ മോക്കൊരെണ്ണം ഉണ്ടാക്കി കൊടുത്തപ്പം അവൾക്ക് അത് നമ്മുടെ വീടിന് താഴെ ഒരു തോടുണ്ട്, ആ തോട്ടിൽ കൊണ്ടുപോയി ഒഴുക്കാൻ നേരത്തുള്ള അവളുടെ ഒരു സന്തോഷം അത് കണ്ടപ്പോൾ ഞാൻ കരുതി അവളെ ഒന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കാമെന്ന് വേണ്ടിയിട്ട് ഒരു 101 പേപ്പർ ബോട്ട് ഞാനിപ്പോൾ വരുന്ന ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നിനക്കിപ്പം പണിയൊന്നും ഇല്ലേ പോച്ചയൊന്നും പറിക്കാൻ പോകണ്ടേന്ന്. അതായത് നടുവൊന്നും ഉളുക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഉളുക്കിയിരുന്ന കാരണം പോച്ച പറിക്കാൻ പോയി കുനിഞ്ഞ് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിയതാണ്, അല്ല സമയം ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ സമയം ഇങ്ങനെ കിട്ടിയപ്പം ഞാനത് ഒന്ന് യൂസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും ഒന്നും തോന്നരുത്, എപ്പോഴത്തെ മീഡിയയിൽ പറയുന്ന പോലെ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഈ കളറുള്ള പേപ്പർ വെച്ച് ഒരു 3-4 ബോട്ട് ഉണ്ടാക്കിയില്ലേ, അതൊരു 13 പേപ്പർ എൻ്റെ ഒരു കൂട്ടുകാരൻ അവന് വേറെ എന്തോ ഒരു കാര്യത്തിന് മേടിച്ച പേപ്പർ കട്ടെടുത്തതാണ്. കാര്യം ഒരു പേപ്പറിന് 2 രൂപയെന്ന് 101 പേപ്പർ ആകുമ്പോഴത്തേക്ക് 202 രൂപ കൊടുത്ത് പേപ്പർ മേടിച്ച് വെള്ളത്തിൽ ഒഴുക്കി കളയാനുള്ള സാമ്പത്തികം പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നത്. ബാക്കി നമ്മളിവിടെ അമ്മ വീക്കിലി വരുത്തുന്നുണ്ട്, ആ വീക്കിലിയുടെ പേപ്പർ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. കാര്യം വീക്കിലിയുടെ പേപ്പർ ആകുമ്പോഴത്തേക്ക് നമുക്ക് വള്ളം ഉണ്ടാക്കാനും എളുപ്പമാണ്. കാര്യം കട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ ഫോൾഡ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇതിനിടയ്ക്ക് ഒന്ന് മുളക് പറിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പണിയും ചെയ്യാതെ മുളകൊന്നും പറിക്കാതെ അവിടെ നിന്ന് പേപ്പർ ബോട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ പറിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചേ അമ്മയെ സോപ്പിടാൻ വേണ്ടിയിട്ട് ആ ഒരു ക്ലിപ്പും കൂടി എടുത്തിട്ടതാണ് കേട്ടോ. എന്താ പറയുക, ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രയും ബോട്ടുകൾ ഏകദേശം ഒരു 80 ബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ 85 ബോട്ട് ഉണ്ടാക്കി. ഇത് ലാസ്റ്റ് ബോട്ടായിരിക്കണം. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് മോളെ വിളിച്ച് അവളത് വന്ന് കാണുമ്പം ഉള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടത് കേട്ടോ. എന്താവും എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. അവൾ വന്ന് കാണുമ്പോൾ അവൾക്ക് ഇനി ഇഷ്ടപ്പെടുമോ എന്താണെന്നുള്ള. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവളെ തോട്ടിനടുത്ത് കൊണ്ടുപോകുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പിന്നെ തോടിൻ്റെ കാര്യം പറയുമ്പോഴാണ്, കുഞ്ഞു മക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈ മാമൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മുതിർന്ന ആരെങ്കിലും കൂടില്ലാതെ ഒരിക്കലും വെള്ളക്കെട്ടുകളുടെ അടുത്തൊന്നും പോയി കളിക്കരുത് മക്കളെ കേട്ടോ. കാര്യം അപകടങ്ങൾ ഒരുപാടുള്ളതാണ്. ഇപ്പം ഞാൻ മാമൻ്റെ മോളെ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, തൊട്ടടുത്ത് ഞാൻ ഉള്ള ഒരു ഇതിലാണ് കൊണ്ടുപോകുന്നത്. അത് മാത്രമല്ല ആ തോട്ടിൽ അത്രയ്ക്ക് വെള്ളമില്ല, ഒഴുക്കില്ല, ആഴം വളരെ കുറവാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം. അതുകൊണ്ട് ആരും തന്നെ മക്കളെ വെള്ളക്കെട്ടുകളിലൊന്നും പോയി കളിക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോയ്ക്ക് വരാം. അങ്ങനെ ഏകദേശം എൻ്റെ ബോട്ടുകളെല്ലാം സെറ്റായിട്ടുണ്ട്. സെറ്റായി ഇതാണ്. അപ്പോൾ ഇത്രയും ബോട്ടുകൾ 101 ബോട്ടുകൾ കൃത്യമായിട്ടുണ്ട് കേട്ടോ. ഞാൻ കള്ളമൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ കറക്റ്റ് എണ്ണി നോക്കി 101 ബോട്ട് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അത്രയും ബോട്ട് വെച്ചിട്ട് നമുക്ക് തനിക്കുട്ടീനെ വിളിച്ചിട്ട് നമുക്ക് ചോദിക്കാം അവൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്നുള്ള കാര്യം. എന്നാൽ പിന്നെ നമുക്ക് അവളെ ഒന്ന് വിളിച്ചാലോ. ഇത്രയും നേരം മാറി നിൽക്കുകയല്ലേ, നമുക്ക് അവളെ ഒന്ന് വിളിക്കാം. തനിക്കുട്ടി ഒന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നു കേട്ടോ അവളുടെ ആ ഒരു ഇത്. തനിമോളല്ലേ ചോദിച്ചേ തനിമോക്ക് ബോട്ട് വേണോന്ന്? തനിമോക്ക് ഇഷ്ടപ്പെട്ടാ? നമുക്ക് തോട്ടിക്കൊണ്ടുപോയി ഒഴുക്കാം. തനിമോക്ക് ഇഷ്ടപ്പെട്ടാ? എടുത്തു നോക്കേ, നമുക്ക് പോവാം, തോട്ടി പോവാം.
ഞാനിതെല്ലാം കൂടെ എടുത്ത് കൊടുത്തിട്ട് വലിയൊരു പ്രതീക്ഷിച്ചൊരു എക്സ്പ്രഷൻ ഒന്നും കിട്ടിയില്ല. എനിക്കുള്ള വീഡിയോ അവിടെ ചീറ്റി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്തായാലും അവളുടെ അടുത്ത് വെള്ളത്തിൽ കൊണ്ടുപോകുമ്പോൾ അവൾക്ക് ഇത്തിരി വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടം കൂടുതലാണ് കേട്ടോ. നമ്മളില്ലാതാരും അവൾ കൊണ്ടുപോകാറില്ല, നമ്മളെ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അവളെ കൊണ്ട് വെള്ളത്തിലൊന്ന് പോയി നോക്കാം. വെള്ളം കണ്ടപ്പം ആളുടെ ഇതങ്ങ് മാറി കേട്ടോ. അവൾ ഓക്കെ ആയി. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, സ്പീഡിന് കാര്യം എൻ്റെ ഈ 101 വള്ളം ഒരുമിച്ച് പോകുന്നത് കാണണം എന്നുള്ളൊരിത് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഈ വള്ളമെല്ലാം ഞാൻ തന്നെ പറക്കിയിടാൻ ശ്രമിച്ചു. ഞാൻ ഓരോ വട്ടം പറക്കിയിടുമ്പോഴും അവൾ സമ്മതിക്കുന്നില്ലെന്നേ. കാര്യം അവൾ പറയുന്നത് വേണ്ട, പറക്കിയിടണ്ട, ഞാനിടാം, അച്ഛ ഇടണ്ട എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം അവൾക്ക് തന്നെ ഇതെല്ലാം പറക്കിയിടണം. അത്രയും സമയം കൊണ്ട് അവളിടുന്ന സമയം കൊണ്ട് ഇത് പോകും. അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് നോക്കുക. ചെറുതായിട്ടൊന്ന് പാളി കേട്ടോ. ആ വള്ളങ്ങൾ അത്രയും കൂടെ നമ്മൾ ഒഴുക്കിയപ്പോഴത്തേക്ക് ആ ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ ഒന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല. ഞാനിപ്പോഴും പറയുകയാണെങ്കിൽ നിങ്ങളെ പറ്റിക്കാൻ നോക്കിയതല്ല, സത്യമാണ്. 101 വള്ളമുണ്ട്, അത് ഒഴുകി പോയതുകൊണ്ടാണ്. ഇവിടെ ക്യാമറാമാൻ ഒന്ന് ശ്രമിച്ചു നോക്കി, ക്യാമറാമാന് കാലിന് ചെറിയൊരു പണി കിട്ടിയിരിക്കുന്നുണ്ട്, പിറകെ പോയി അത് വീഡിയോ എടുക്കാൻ പറ്റുകയില്ല. ആ ഒരു കുറവും കൂടെ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ എന്നിട്ട് പറയുന്നേടാ അതെല്ലാം പിടിയടാ, അവർ കാണണം, ഇത് സത്യമാണെന്ന് എന്ന് പറഞ്ഞ് അവനങ്ങനെ കുറച്ച് പ്ലാൻ ചെയ്തൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തനിക്കുട്ടി ഏറെക്കുറെ സന്തോഷത്തിൽ തന്നെയാണ്. അവൾക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങി. അവൾ ഇപ്പോഴും സമ്മതിക്കുന്നില്ല. ഞാൻ ഇടണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും അവൾ പറയുന്ന, അച്ഛ ഇടണ്ട, നൂ അച്ഛൻ കൈ കെട്ടി നില്ല് എന്ന്. ആ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശരിക്കും ഈ 101 പേപ്പർ ബോട്ട് ഉണ്ടാക്കിയതും ഈ കൊണ്ടിട്ടതും. അത് നിങ്ങളുടെ അടുത്തേക്ക് ഒന്ന് എത്തിക്കണം എന്ന് തോന്നി. വീഡിയോ ചീറ്റിപ്പോയെങ്കിൽ ആരും തന്നെ എന്താ പറയുക, ഒന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ വലിയ വലിയ ഐറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സമയം മെനക്കെട്ട് ഇതുപോലത്തെ പരിപാടികളൊക്കെ ആയിട്ട് വരുന്നത്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് തനിക്കുട്ടിയുടെ ഈ ഒരു സന്തോഷം കിട്ടാനായിരുന്നു കണ്ടോ. അങ്ങനെ ഏറെക്കുറെ 101 പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് തനിക്കുട്ടിയോട് തന്നെ ചോദിക്കാം ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. നമുക്ക് തനിക്കുട്ടിയുടെ അടുത്ത് ചോദിക്കാം. ഇഷ്ടപ്പെട്ടാന്ന് ചോദിര്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിര്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബൈ പറ, ഒരു ഫ്ലൈങ് കിസ് കൂടെ എല്ലാവർക്കും. ബൈ.